ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ട്രെൻഡ് മീഡിയ. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് ചോക്ലേറ്റ് സോഫ്റ്റ് കേക്കാണ്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് 1/2 കപ്പ് പഞ്ചസാര പൊടിച്ചെടുത്തതാണ്. 1/2 കപ്പ് മൈദയും ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് മൈദ ഇത്ര വേണ്ട, അതുകൊണ്ട് ഇതിൽ നിന്ന് 2 ടീസ്പൂൺ മൈദ ഞാൻ മാറ്റി വെക്കുകയാണ്. കേക്കിന് വേണ്ടി 1.5 ടീസ്പൂൺ കൊക്കോ പൗഡർ ഞാൻ എടുത്തിട്ടുണ്ട്. ബേക്കേഴ്സിൻ്റെ കൊക്കോ പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു ബൗളിലേക്ക് മൈദയും കൊക്കോ പൗഡറും ചേർത്ത് നന്നായി അരിച്ചെടുക്കണം. മിക്സ് ആവാൻ വേണ്ടിയാണ്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർക്കണം. അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർക്കാനുണ്ട്. ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് മാറ്റി വെക്കാം. ഇനി ഈ 2 മുട്ട നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. മുട്ട നന്നായി അടിച്ചെടുക്കണം. ബീറ്റർ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഇത് നല്ല പതഞ്ഞ് വരുന്നത് വരെ അടിക്കേണ്ടതാണ്. ഇതിലേക്ക് ഞാൻ പൊടിച്ചു വെച്ച പഞ്ചസാര കുറച്ചായി ഇട്ട് നന്നായി അടിച്ചെടുക്കുന്നുണ്ട്. 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മുട്ടയുടെ സ്മെല്ലില്ലാതിരിക്കാൻ വേണ്ടി ഞാൻ ഇതിലേക്ക് കുറച്ച് വാനില എസൻസ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മുട്ട നന്നായി കലങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വെച്ച മിക്സ് കുറച്ചായി ഇട്ട് കലക്കി കൊടുക്കാം. സ്പീഡ് ഇളക്കാൻ പാടില്ല. ഇപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. കേക്ക് ഉണ്ടാക്കുന്നത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ്. ഞാൻ അടുപ്പത്ത് വെച്ച് 10 മിനിറ്റ് ചൂടാക്കി എടുക്കാം ചട്ടി. ഇതിലേക്ക് ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച ബാറ്റർ കുറച്ചായി ഒഴിച്ചു കൊടുക്കുക. ഫുള്ളായി ഒഴിക്കാൻ പാടില്ല, പൊങ്ങി വരാനുണ്ട്. അപ്പം നമ്മുടെ കപ്പ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല സോഫ്റ്റും ടേസ്റ്റിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ് ട്രെൻഡ് മീഡിയ. ബൈ.